ഏവർക്കും തസ്സൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഫുഡ് വ്ലോഗായിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സിംഗർ മെഷീൻ്റെ ഡെമോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എത്ര പീക്കോ ചെയ്യാം, എത്ര ഡിസൈൻസ് ഉണ്ട്, ഇതെല്ലാം ഞാൻ കാണിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. മോഡൽ 8280 ഫാഷൻ മേക്കർ സിംഗർ ആണ് എൻ്റെ അടുത്തുള്ളത്. നോർമൽ സ്റ്റിച്ചിങ്ങും അതിനുശേഷം പീക്കോ, സിഗ്സാഗ്, ബട്ടൺ ഹോള്, ഡിസൈൻസ് എല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാവുന്നതാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ പ്ലഗ് ചെയ്യണം. നമ്മൾ ഇവിടെയാണ് പ്ലഗ് കൊടുക്കേണ്ടത്. ഇവിടെ അതിന് ഹോൾ കൊടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് നമുക്ക് പ്ലഗ് ചെയ്യാം. പ്ലഗ് ഒന്ന് കറണ്ടിലേക്ക് കൊടുക്കാം. ഇതാണ് പെഡൽ. ഇതിനകത്ത് നമ്മൾ കാല് ചവിട്ടിയാണ് നമ്മൾ തയ്ക്കുന്നത്. ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്താലും ഇത് വർക്ക് ആവത്തില്ല. നമ്മളുടെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ബട്ടൺ ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ലൈറ്റ് ഓൺ ആവുന്നതാണ്. അപ്പോഴാണ് നമ്മളുടെ മെഷീൻ വർക്ക് ആവുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എങ്ങനെയാണ് ബോബൻ കേസിൽ ഞാൻ നൂല് കോർക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു സ്ട്രോപ്പർ ഉണ്ട്. നമുക്ക് ആ സ്ട്രോപ്പർ ഇതിലോട്ട് ഫിറ്റ് ചെയ്യാം. നമ്മൾ എങ്ങനെയാണ് നൂല് ചുറ്റുന്നത് ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് കാണിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് വണ്ണിൽ കൊണ്ടുവന്ന ശേഷം ജസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബോബനിലോട്ട് കുറച്ച് നൂല് ചുറ്റിയെടുക്കുക. ആ നൂല് ചുറ്റുന്ന ഒരു ട്രിക്കുണ്ട്. കേസിലോട്ട് നമ്മൾ നൂല് അകത്തോട്ട് ഇടുക. ജസ്റ്റ് ഈ ഹോളിനകത്തോട്ട് ഇട്ടിട്ട് ഈ അകത്തുനിന്ന് ബാക്ക് വശത്ത് നമ്മൾ ഇങ്ങനെ വലിച്ചെടുക്കണം. ഇത് കാണുന്നുണ്ടോ നന്നായിട്ട് നിങ്ങൾക്കൊന്ന് അറിയാൻ വയ്യ. ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കുക. വലിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ചുറ്റി കൊടുക്കുമ്പോഴത്തേക്ക് എടുത്തിട്ട് നമ്മൾക്ക് നമ്മളുടെ ഈ നൂല് ഹോൾഡറിലോട്ട് ഇടാം. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഇന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ നൂല് നമ്മൾക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേസ് നൂല് നിറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും. നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ സ്റ്റോപ്പ് ആവും. നിറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ബോബൻ കേസ് നമുക്ക് സ്റ്റാൻഡ് ഒന്ന് വിട്ടു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോബൻ കേസ് എടുക്കാം. ഒരു ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ബോബൻ നിറയ്ക്കുന്ന സമയത്ത് നമ്മളുടെ നീഡിൽ ഒരിക്കലും ഇത് വർക്കാവുന്നില്ല. നമ്മൾക്ക് നീഡിൽ ഒരിക്കലും വർക്കാവുന്നില്ല. ഈ മോട്ടർ മാത്രമേ വർക്കാവുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ സൂചിയിലോട്ട് എങ്ങനെയാണ് ധാഗ ഈ നൂല് കയറ്റുന്നുള്ളത്. ധാഗ എന്ന് പറഞ്ഞാൽ നൂലാണ് കേട്ടോ. നൂലൊന്ന് കയറ്റുന്നത്. വണ്ണിൽ പോവുക. ഫസ്റ്റ് വണ്ണിൽ പോയിട്ട് നമുക്ക് ഇവിടെ അരവ് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ 2 ഉണ്ട്. 2ൽ പോയിട്ട് പിന്നെ നമ്മൾ ഇവിടെ ഒരു 3 ഉണ്ട്. 3ലോട്ട് ഒന്ന് യു ടേൺ എടുക്കുക. ജസ്റ്റ് യു ടേൺ എടുത്ത് മേളിൽ വന്നിട്ട് നമുക്ക് അതിൻ്റെ ഇവിടെ ഹാൻഡിൽ ഹോൾഡർ ഉണ്ട്. ഹാൻഡിൽ ഹോൾഡർ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കുമ്പോൾ നമ്മുടെ നൂലിടുന്ന ഈ ഹോൾഡർ ഇവിടെ വരും. നമ്മൾ അതിനകത്തോട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്ത് പിന്നെയും നമ്മൾക്ക് താഴോട്ട് തന്നെ പോകണം. താഴോട്ട് വന്നിട്ട് ഇവിടെ ഈ നൂലിന് എപ്പോഴും സൂചിയിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. ആ കട്ടിലോട്ട് നമ്മളൊന്ന് കയറ്റാം. എക്സ്റ്റൻഷൻ ബോർഡാണ്. ഈ എക്സ്റ്റൻഷൻ ബോർഡ് നമ്മൾക്ക് ഈസി ആയിട്ട് നമ്മൾക്ക് റിമൂവ് ചെയ്യാം. ഇതിനകത്താണ് ഈ സിംഗർ മെഷീൻ്റെ എല്ലാ ആക്സസറീസും കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിബ്ലോ കവറിൽ എല്ലാ ആക്സസറീസും കൊടുത്തിട്ടുണ്ട്. 3-4 ഫോട്ട് കൊടുത്തിട്ടുണ്ട്. 3-4 ബോബൻ കേസ്, സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഏത് ആക്സസറീസും ഇതിൻ്റെ ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ എക്സ്ട്രാ സൂചി തന്നിട്ടുണ്ട്. നമ്മൾക്കിനി എങ്ങനെയാണ് ഇത് ബോബൻ കേസിലോട്ട് ബോബൻ ഇടുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ഹോളിലോട്ട് ഇട്ടിട്ട് നമ്മൾക്ക് ഇവിടെ ജസ്റ്റ് ഒരു കട്ടുണ്ട്. ആ കട്ടിലോട്ട് എടുത്ത് ഒരു ടിക്കുന്ന സൗണ്ട് കണ്ട നമ്മുടെ ബോബൻ കേസ് കയറിയിട്ടുണ്ട്. നമുക്ക് ഇത് നമ്മുടെ ബോക്സ് തുറന്നിട്ട് ഇതിനകത്താണ് മെഷീൻ ഇത് വെച്ചിരിക്കുന്നത്. കേസ് ഇതിനകത്തോട്ട് ഇടുക. ജസ്റ്റ് 2 കൈ വെച്ച് ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു ജസ്റ്റ് ഒരു കട്ടുണ്ട്. കട്ടിലൊരു സൗണ്ട് കേൾക്കും. ടെക്ക് സൗണ്ട് കേൾക്കും. എക്സ്ട്രാ ഉള്ള ഈ ആ നൂല് നമുക്ക് ഈ ബോക്സിനകത്തോട്ട് അങ്ങിടാം. മാറ്റിയിട്ട് നമ്മുടെ ഈ ബോക്സ് അങ്ങ് അടയ്ക്കാം.
നമ്മുടെ എക്സ്റ്റൻഷൻ ഇതില്ലേ ബോക്സ് അടച്ചു വെച്ചു. നമ്മൾക്കിനി സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ആകാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കിവിടെ ഹാൻഡ് വീലുണ്ട്. ഹാൻഡ് വീൽ വെച്ചാണ് നമ്മളുടെ സൂചി മുകളിലോട്ടും താഴോട്ടും എടുക്കുന്നത്. നമ്മൾ അടിക്കുള്ള നൂലൊന്ന് നമുക്ക് മുകളിലോട്ട് എടുക്കാം. ഒന്നെടുക്കും. ഇതാ ഇങ്ങനെ വരും. അടിക്ക് നമ്മൾ ബോബനിലിട്ട നൂലാണ് നമുക്കിങ്ങനെ വന്നത്. അപ്പം നമ്മൾ 2 നൂലും കൂടി ഒന്നിച്ച് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഇത് രണ്ടും കൂടി ബാക്കിലോട്ടങ്ങ് കൊടുക്കുക. ഫൂട്ട് ഇതാണ്. നമുക്കിത് നോർമൽ സ്റ്റിച്ച് ചെയ്യാം, സിഗ്സാഗ് കൊടുക്കാം, കേർലി കൊടുക്കാം, ഡിസൈൻസ് കൊടുക്കാനുള്ള ഫൂട്ടാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾക്ക് ഈ ബാക്കിൽ ഒരു നമ്മളുടെ ഹോൾഡർ ഉണ്ട്. നമ്മൾ ആ ഹോൾഡർ എടുത്ത് താഴോട്ട് വെക്കണം. ആ സ്റ്റാൻഡ് താഴെ വെക്കുമ്പോഴാണ് നമ്മൾ ഈ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഒന്നും കൂടി പറയുകയാണ്. ഈ ബാക്കിലൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റാൻഡാണ് നമ്മൾക്ക് ഈ ഫൂട്ട് വെക്കാനുള്ള സ്റ്റാൻഡിലോട്ട് ഘടിപ്പിക്കുന്നത്. ഈ സ്റ്റാൻഡിൽ നമുക്ക് നമ്മുടെ ഫൂട്ടിനെ എടുക്കുന്നത്. ഫൂട്ട് എടുക്കുന്നതിന് ഒരു പാടുമില്ല. നമ്മൾ നോർമൽ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നോർമൽ സ്റ്റിച്ചിന് ഞാനിവിടെ 3യിലാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ ഇവിടെയും നമ്മൾ 3യിൽ തന്നെയാണ് നമ്മൾ ഇട്ടിരുന്നത്. നമുക്കിങ്ങനെ കറക്കാം. നമുക്ക് 4, 3, 2, 1 ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് 3യിൽ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് സെലക്ട് ചെയ്യണം. ഇത് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. നമുക്ക് ചെറിയ സ്റ്റിച്ച് വേണമെങ്കിലും വലിയ സ്റ്റിച്ച് വേണമെങ്കിലും നമ്മൾക്ക് ഇത് രണ്ടുമാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് നമുക്ക് തയ്ച്ച് നോക്കാം. നമ്മുടെ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ ബാക്കിലുള്ള ഹോൾഡർ ഒന്ന് പൊക്കുക. പൊക്കിയതിന് ശേഷം നമുക്ക് കണ്ട് ഇവിടെ ബ്ലേഡ് ഉണ്ട്. നമുക്ക് കത്രികയൊന്നും എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ബ്ലേഡിലൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. വന്നിട്ടുണ്ട്. ഉണ്ടോ? ചെറിയ സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത്. നോർമൽ സ്റ്റിച്ചാണ്. നമ്മൾ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. നോർമൽ സ്റ്റിച്ചാണ്. ബാക്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് സിഗ്സാഗ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ആക്കുന്നത്. നമ്മൾ നോർമൽ സ്റ്റിച്ചിൽ നിന്ന് സിഗ്സാഗിലോട്ട് പോകണം. നമ്മൾ ചെറുത് വലുതായിട്ടുള്ള എല്ലാ സിഗ്സാഗും ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മളുടെ സിഗ്സാഗ് നന്നായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? നമ്മൾക്ക് ചുരിദാറിൻ്റെയൊക്കെ ബോട്ടത്തിലൊക്കെ നമുക്ക് ഈ സിഗ്സാഗാണ് നമ്മൾ വെക്കുന്നത്. ബാക്ക് വശം നോക്കിക്കോ. നന്നായിട്ട് ബാക്ക് വശവും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലാണ് നമ്മൾ ചെറിയ സിഗ്സാഗ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വലിയ സിഗ്സാഗാണ് വേണം പെട്ടെന്ന് നമുക്ക് തയ്ച്ച് കഴിയാൻ വേണ്ടിയിട്ട്. നമുക്കിതാ ഇതിനകത്ത് നോർമലിലോ ഈ സിഗ്സാഗിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ വലിയ സിഗ്സാഗ്. ശേഷം നമ്മൾക്ക് കുറച്ച് സിഗ്സാഗ് വേണം, കുറച്ച് കേർലി വേണം, അങ്ങനെയുള്ള ടൈപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മോഡലിലോട്ട് കൊണ്ടുപോകണം. നമുക്ക് ഓരോ ഡിസൈൻസും കൊടുത്തിട്ടുണ്ട് നമ്മുടെ പാൻറ്റിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് ബ്ലേഡ് ഒന്ന് കട്ട് ചെയ്യാം. നമ്മളുടെ ഫൂട്ടൊന്ന് മുകളിലോട്ട് പൊക്കിയതിന് ശേഷം ബ്ലേഡ് ഉണ്ട് സൈഡിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഹാർട്ട് റൈറ്റിംഗ് പോലാണ്. കണ്ടോ? നമ്മുടെ ഹാർട്ട് റൈറ്റിംഗ് പോലെ നമുക്ക് മുകളിലോട്ടും താഴോട്ടുമുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. വശമാണിത്. നമ്മുടെ ഫ്രണ്ട് വശമാണ് കേട്ടോ. നമുക്ക് ഈ ഡിസൈൻ ഒന്ന് എടുക്കാം. ജസ്റ്റ് ഒരു ഹാർട്ട് ബീറ്റ് പോലുള്ള മുകളിലോട്ടും പിന്നെ ചെറിയ ഡിസൈൻ പിന്നെയും മുകളിലോട്ട് ഹാർട്ട് ബീറ്റ് മാതിരിയുള്ളത് കാണിച്ചു തരാം. ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു ഡിസൈൻസ് ആണ്. നമുക്ക് ഇതൊരു സിഗ്സാഗ് ഉണ്ട്, നോർമലാണ്, പിന്നെ ഇതൊരു വേറൊരു ഡിസൈൻസ്, പിന്നെ നമ്മൾ ചെറിയ സിഗ്സാഗ്, പിന്നെ കുറച്ച്
ECG ഒക്കെ എടുക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് മാതിരിയുള്ളത്, കുറേ ഡിസൈൻസ് നമുക്ക് ഇതിനകത്ത് തന്നെ. ഒരു ഫൂട്ടിൽ മാത്രമാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ നോക്കണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു ഫൂട്ടിൽ മാത്രമാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത് ഈ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ ഇത് ഡിസൈൻസ് മേക്കർ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ഹോൾഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഫൂട്ട് റിമൂവ് ആയിട്ടുണ്ട്. നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മളുടെ നീഡിൽ മുകളിലോട്ട് പൊക്കി വെക്കുക. നമ്മളുടെ ഇത് വെച്ചിട്ട് നമ്മൾ മുകളിലോട്ട് പൊക്കി വെക്കുക. ഉണ്ടോ എൻ്റെ ഫൂട്ട്. അതിനുശേഷം നമ്മൾക്ക് പീക്കോ ചെയ്യാനുള്ള ഫൂട്ട് ഒന്ന് വെക്കാം. ജസ്റ്റ് നമ്മൾ ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. കൺട്രോൾ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളുടെ ഈ ബാക്കിലുള്ള ഹോളൊന്ന് ഈ സ്റ്റാൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മളിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് നോക്കണം കേട്ടോ. നമ്മളുടെ ഈ സ്റ്റാൻഡ് ഇങ്ങനെ നമുക്ക് കറക്റ്റായി വരുന്നുണ്ടോ എന്ന് കണ്ടേ. അപ്പോൾ ഇങ്ങനെ പിടിക്കും, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഫൂട്ട് റെഡി ആയിട്ടുണ്ട്. ഷാൾ എടുത്ത് ഞാനിതൊന്ന് ഈ ഷാളൊന്ന് പീക്കോ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ഹോൾഡ് ചെയ്ത് ഇങ്ങനെ അകത്തോട്ട് വെക്കുക. ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. അതിന് ശേഷം നമ്മളുടെ ബാക്കിലുള്ള സ്റ്റാൻഡും താഴോട്ട് വെച്ചതിന് ശേഷം നമുക്ക് കാല് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സിഗ്സാഗിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ മറക്കാൻ പാടില്ല, നമ്മളുടെ മോഡ് സിഗ്സാഗിലോട്ട് പോകണം. ജസ്റ്റ് നമ്മൾ തയ്ക്കുന്ന തുണിയാണ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരും നമ്മളുടെ പീക്കോ ചെയ്തത്. ഒന്നും കൂടി നമുക്ക് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ സിഗ്സാഗ് ഒന്നും കൂടി ചെറുതാക്കി കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ ഡ്രസ്സ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് പീക്കോ വേണ്ട നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഷാളുകൾക്കെല്ലാം കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. വെള്ള നൂലായതുകൊണ്ടാണ് അധികം കാണാത്തത്. എല്ലാവരും ക്ഷമിക്കുക. കണ്ടേ കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഷാളിൻ്റെ സൈഡിൽ പീക്കോ ചെയ്ത് കഴിഞ്ഞു. നമുക്കിത് ഈ ഫൂട്ടൊന്ന് റിമൂവ് ചെയ്യാം. നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ബട്ടൺ ഹോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതാണ്. നമ്മൾ അതിനു വേണ്ടി ഒരു ബട്ടൺ നമ്മൾ എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇങ്ങനെ കിട്ടും. പിന്നെ അത് നമുക്ക് സെൻറ്ററിൽ നിന്ന് വരെ വെച്ച് കൊടുക്കാം. ഇത്രയും ഭാഗത്താണ് നമ്മളുടെ ഈ ബട്ടൺ വെക്കാനുള്ളത്. നമ്മൾക്ക് ഒരു ബട്ടൺ ഹുക്ക് ഹോള് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്റ്റാൻഡ് കിട്ടും. ആ സ്റ്റാൻഡ് നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. സൈഡിലുള്ള ഹോൾഡർ ഒന്ന് നമുക്ക് ഇത് വെച്ച് ഹോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് നോക്കാം. നമ്മളുടെ ബട്ടൺ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തയ്യൽ സ്റ്റാർട്ട് ചെയ്യാം. വെള്ളം ചെയ്ത് വെച്ച ഭാഗത്ത് നമ്മൾക്ക് നമ്മുടെ സ്റ്റാൻഡ് ഒന്ന് ഉറപ്പിക്കാം. അതിനുശേഷം നമ്മളിപ്പോൾ സ്റ്റാൻഡ് ഉറച്ചു കഴിഞ്ഞു. നമ്മളുടെ നിശാൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടയാളപ്പെടുത്തിയ ഭാഗവും നമ്മൾ സെലക്ട് ആക്കി കഴിഞ്ഞു. അതിനുശേഷം 1 to 0 0 to 1 നമ്മളുടെ മോഡ് കൊണ്ടുചെയ്തതിന് ശേഷം നമ്മൾക്ക് താഴോട്ട് വരാം. താഴെ വന്നിട്ട് നമ്മുടെ ഡിസൈൻ ഭാഗത്ത് ആദ്യം ഫസ്റ്റിലോട്ട് പോവുക. നമ്മുടെ ഫസ്റ്റാണിത്. ഫസ്റ്റിലോട്ട് പോയതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. അതിനുശേഷം നമ്മൾക്ക് സെക്കൻഡിലോട്ട് പോകാം. സെക്കൻഡാണിത്. നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം.
പിന്നെ നമ്മൾക്ക് 3 പോകാം. വെള്ളം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മൾ 3 വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെയും നമ്മൾ റിവേഴ്സ് എടുത്തിട്ട് നമ്മൾക്ക് 2 തന്നെ പോകാം. ഇപ്പോൾ നമ്മളുടെ ബട്ടൺ ഹോള് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഓപ്പണാക്കി നോക്കാം. അതിനുശേഷം നമ്മളുടെ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ തുണി ഒന്ന് വിടിയിപ്പിച്ചെടുക്കാം. വിട്ടെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബ്ലേഡ് വെച്ചൊന്ന് മുറിച്ചെടുക്കാം. നമ്മളുടെ എക്സ്റ്റൻഷൻ ബോർഡിനകത്ത് നമ്മൾക്ക് എല്ലാ അക്സസറിയും തന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തൊരു തന്നെ ഒരു ബ്ലേഡ് തന്നിട്ടുണ്ട്. ഈ ബ്ലേഡ് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് സൂക്ഷിച്ച് കട്ട് ചെയ്താൽ മതി, പെതുക്കെ കട്ട് ചെയ്താൽ മതി. വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഷാർപ്പാണ് ഈ ഒരു ബ്ലേഡ് കേട്ടോ. 2 ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറുതും ഒരു വലുതും. നമുക്കിങ്ങനെയാണ് ബട്ടൺ ഹോൾ കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. വീട്ടിൽ തന്നെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, ഒരുപാടുമില്ല. നമുക്ക് ബട്ടൺ ഹോൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ബട്ടൺ ഉണ്ടാക്കണ്ടേ? ബട്ടൺ ഹോൾ മാത്രം പോരല്ലോ, നമുക്കതിന് വേണ്ടിയിട്ട് ബട്ടൺ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു ഷേപ്പാണ് ബട്ടൺ ഉണ്ടാക്കാനുള്ള ഫൂട്ട് കിട്ടിയിരിക്കുന്നത്. എല്ലാ അക്സസറീസിനകത്തും ഈ ഒരു ഫൂട്ട് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഫൂട്ട് വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷനാണ് വെക്കേണ്ടത്. നമ്മളുടെ ഈ ഹോൾഡർ നമ്മളുടെ ഈ ഒരു മെഷീനകത്തോട്ട് ഘടിപ്പിക്കണം. നമ്മളിങ്ങനെ പഠിപ്പിച്ചതിന് ശേഷം എല്ലാ ഫൂട്ടിനെ പോലെ തന്നെയും ഇതും അതുപോലെ ബാക്കിലുള്ള പോർഷൻ കൊണ്ടുവന്നിട്ട് സെൻറ്ററിലാക്കി ഫൂട്ടിലോട്ട് ഹോൾഡായിട്ടുണ്ട്. നമുക്ക് ബാക്കിലോട്ട് നമ്മളുടെ നൂല് എക്സ്ട്രാ ഉള്ള നൂലെല്ലാം ബാക്കിലോട്ട് എടുത്തതിന് ശേഷം നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബട്ടൺ ഒന്ന് തുന്നിപ്പിടിപ്പിക്കാം. അതിനുശേഷം നമ്മളുടെ ബട്ടൺ വയ്ക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇവിടെ സെലക്ട് ചെയ്യണം. നമ്മൾ ബട്ടൺ ഹോളിന് വേണ്ടിയിട്ടാണ് എടുത്തത്. നമ്മൾ ബട്ടൺ വെക്കാൻ വേണ്ടി നമ്മൾ 3 വന്നിട്ടുണ്ട്. 3 വന്നതിന് ശേഷം നമ്മൾ താഴെ വന്ന് നമുക്ക് സിഗ്സാഗ് കൊടുക്കാം. നമുക്ക് സിഗ്സാഗിലേക്ക് പോകാം. നമ്മൾ സിഗ്സാഗിലേക്ക് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബട്ടൺ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ചതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ മെഷീൻ ചവിട്ടരുത്. അതിന് മുമ്പായിട്ട് നമ്മൾ സൂചി കയറുന്നുണ്ടോ എന്ന് നോക്കണം ഓരോ ഹോളിലും. അതിന് ശേഷം അപ്പം നമുക്ക് കയറുന്നുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് സ്പീഡപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ആക്കി ഒരു 2 ഹോള് ശരിയായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റിച്ചിന് വേണ്ടിയിട്ട് നമുക്കിത് പൊക്കണം. നമ്മുടെ സൂചി ഒന്ന് പൊക്കി കൊടുക്കാം. ശേഷം മറ്റേ ഹോളിലോട്ട് ഈ ഒരു നമ്മുടെ ബാക്ക് ഒന്ന് ഉള്ള ഹോൾഡറുള്ളത് താഴോട്ട് വെച്ചതിന് ശേഷം നോക്കാം. വന്നിട്ടില്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഒന്നും കൂടി ഒന്ന് വയ്ക്കാം. അപ്പം നമുക്കൊന്ന് ഇനി ഒന്ന് പക്ക ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തൊന്ന് നമ്മൾ ശരിയായിട്ടുണ്ട്. നമ്മളുടെ നൂലൊന്ന് വിട്ടുപിടിപ്പിച്ചെടുക്കാം. തയ്ച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ബട്ടനും എല്ലാ ഡിസൈൻസും ഒറ്റ ട്രിപ്പായിട്ട് ഒന്ന് കാണിച്ചു തരാം. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാണിക്കുന്നത് ഞാനൊരു നോർമൽ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ നോർമൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ലാസ്റ്റ് വരുന്ന സമയത്ത് ഒന്ന് പക്ക ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊന്ന് കൂട്ടി ഉറപ്പിക്കണം. നല്ല സ്റ്റിച്ച് അഴിഞ്ഞു പോകാതിരിക്കണം. അപ്പോൾ നമ്മൾ ഈ റിവേഴ്സ് എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ
നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മളിങ്ങ് ബാക്കിലോട്ട് പോകും. നമുക്ക് റിവേഴ്സ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ നമ്മളുടെ സ്റ്റിച്ച് ബാക്കിലോട്ട് പോകും. ഇപ്പോൾ നമ്മളുടെ തുണിയുടെ സ്റ്റിച്ച് ഒരിക്കലും നമുക്ക് അഴിഞ്ഞു പോകില്ല. നമുക്ക് ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തതിനു ശേഷം റിവേഴ്സ് ബട്ടൺ ഞെക്കിയാൽ നമ്മളുടെ സ്റ്റിച്ച് ബാക്കിലോട്ട് പോകും. അപ്പോൾ നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് ഇതുപോലെ കുറേ ഡിസൈൻസ് നമുക്ക് ഈ സിംഗർ മെഷീനിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് എംബ്രോയിഡറി ചെയ്യാൻ പുറത്തുനിന്ന് നമുക്കിതൊരു മെഷീൻ കിട്ടും. ആ മെഷീൻ വെച്ചാണ് നമ്മളത് എംബ്രോയിഡറി ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ആ മെഷീൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സ്റ്റിച്ചസ് എല്ലാം കാണിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നുണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന്. സിമ്പിൾ ഡിസൈൻസ് ആണ്. ആർക്കും ചുരിദാറിൻ്റെയോ ടോപ്പിൻ്റെയോ ഒക്കെ ഡിസൈൻസ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണം, എന്നാലേ നമ്മൾക്ക് ഇതിൻ്റെ എല്ലാ പോർഷനും മനസ്സിലാവുകയുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്